അങ്ങാടിപ്പുറം ശൈലേശ്വരി കലാസഭയുടെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് മെയ് 9-ന് ആരംഭമാവും. 501 കലാകാരന്മാർ പങ്കെടുക്കുന്ന മഹാപഞ്ചരത്ന കീർത്താലാപനത്തോടെയാണ് പരിപാടികൾ ആരംഭിക്കുക. അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ക്ഷേത്രം ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ രാവിലെ 10-ന് പരിപാടികൾ ആരംഭിക്കും. പത്മശ്രീ കൈതപ്പുറം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ TC ബിജു മുഖ്യാതിഥിയാകും. വാർഡംഗം U രവി അധ്യക്ഷനാകും. സഭാ ചെയർമാൻ PC അരവിന്ദൻ സമാദരണം നടത്തും. സംഗീതാചാര്യ N ശ്യാമളയെ വേദിയിൽ ആദരിക്കും. തുടർന്ന് കലാസഭയുടെ സ്ഥാപകൻ നാരായണൻ നമ്പീശനെ ചടങ്ങിൽ അനുസ്മരിക്കും. സംഗീതരംഗത്തെ പ്രമുഖർ കീർത്തനാലാപന ചടങ്ങിൽ പങ്കെടുക്കും. 8-ന് വൈകുന്നേരം 4-ന് പ്രൊഫസർ താമരക്കാട് ഗോവിന്ദൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കമലാംബ നവാവരണ കൃതികളുടെ ആലാപനം ക്ഷേത്ര പരിസരത്ത് നടക്കും. 9-ന് കലാസഭയുടെ സ്ഥാപകൻ നാരായണൻ നമ്പീശന്റെയും ത്യാഗരാജസ്വാമികളുടെയും ഛായാചിത്രത്തിന് മുന്നിൽ തിരി തെളിയിക്കും. തുടർന്ന് വിവിധ പരിപാടികൾ നടക്കും. രാവിലെ 9 മണിക്ക് തുടങ്ങുന്ന ചടങ്ങിൽ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം 501 സംഗീതജ്ഞർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം ഉണ്ടായിരിക്കുന്നതാണ്. ഇത് കേരളത്തിൽ ആദ്യത്തെ പരിപാടിയാണ്. 501 കലാകാരന്മാർ ഒന്നിക്കുന്ന പരിപാടി കേരളത്തിൽ ആദ്യമായിട്ടാണ്. അതിന്റെ ഭാഗമായി ഈ പരിപാടിയുടെ ഭാഗമായി 7-ാം തീയതി വൈകിട്ട് ത്യാഗരാജസ്വാമികളെ അനുസ്മരിച്ചുകൊണ്ട് അങ്ങാടിപ്പുറം പരിസര പ്രദേശത്തുള്ള സംഗീതാധ്യാപകരും സംഗീത വിദ്യാർത്ഥികളും ചേർന്ന് ഉഞ്ചവൃത്തി എന്ന ചടങ്ങ് ആചരിക്കുന്നുണ്ട്. അതിനുശേഷം 8-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് പ്രശസ്ത സംഗീതജ്ഞനായ ശ്രീ താമരക്കാട് ഗോവിന്ദൻ നമ്പൂതിരി സാറിന്റെ നേതൃത്വത്തിൽ കമലാംബ നവാവരണം നടത്തുന്നു. അത് ക്ഷേത്ര പരിസരത്ത് വെച്ചിട്ടാണ്. അതിനുശേഷം പിറ്റേന്ന് ദിവസം, അതായത് 9-ാം തീയതി രാവിലെ 9 മണിക്ക് ഉദ്ഘാടന സമ്മേളനം. വാർഡ് മെമ്പർ ശ്രീ U രവിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് പത്മശ്രീ കൈതപ്പുറം ദാമോദരൻ നമ്പൂതിരി അവർകളാണ്. പീതാംബരൻ ആനമങ്ങാട്, ഡോക്ടർ ശ്രീദേവി അങ്ങാടിപ്പുറം, ശ്രീ സജിത്ത്, സിന്ധു, CK ഹരീഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, മലപ്പുറം. In the heart of Malappuram, with traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.